അവളെവിടെ? ആ സാർ എഴുന്നേറ്റോ, ഞാൻ വിചാരിച്ച് കുറേ കഴിയുമെന്ന്. അതാണല്ലോ പതിവ്. സാർ അകത്തോട്ടിരുന്നാട്ടെ, ഞാൻ പോയി ചായ. അവളെവിടെ? ആര്? ദേവു. ഓ, അവള് പോയി. രാവിലെ ഞാൻ എത്തിയില്ലേ, അപ്പൊ തന്നെ അവളും പോയി. സാർ എങ്ങോട്ടായി മഞ്ഞത്ത്? അവളെവിടെ? ആരെ പാറു, കണ്ടില്ലല്ലോ അവളെ. എവിടെ? എന്തിനാ പാറു ഇവിടെ? അതെന്തിനാ നീ അറിയുന്നേ? നിങ്ങൾ എന്തിനാ കുഞ്ഞിനോട് ദേഷ്യപ്പെടുന്നേ? വാ മോനെ, കേറിയിരിക്ക. പാറുവിനെ ഒന്ന് കാണാൻ. അവൾക്ക് നല്ല സുഖമില്ല. എന്താ പാറുവിന്? ഇനി മോന്റെ കൂടെ കളിക്കാനൊന്നും അവൾ വരത്തില്ല. ഇപ്പോഴും ഇളക്കുട്ടികളാന്നാ വിചാരം. വയസ്സത്രയെന്നറിയോ രണ്ടിനും? ആഹാ, പൊടിമീശക്കായാലോ. ഞാൻ പോട്ടെ. വാടി ഇവിടെ. നീ എന്താ സ്കൂളിൽ വരാത്തെ? ഇനി ഞാൻ സ്കൂളിലേക്ക് ഇല്ല സേതു. അതെന്താ? ഇനി പഠിക്കാൻ പോണ്ടെന്ന് ഇളയച്ചൻ പറഞ്ഞു. നിന്റെ അമ്മ പറഞ്ഞു നിനക്ക് വയ്യാഞ്ഞിട്ടാ സ്കൂളിൽ വരാത്തേന്നാണല്ലോ. എന്താ നീ ഒന്നും മിണ്ടാത്തെ? എന്താ നിനക്ക് പറ്റിയത്? ഈ സേതു ഒരു പൊട്ടനാ. ഞാൻ പൊട്ടനായിക്കോട്ടെ, നിനക്ക് എന്താ അസുഖം ഒന്ന് പറയേ. പറയട്ടെ. പറയേ. കാതിൽ പറയാം. കണ്ണടക്ക്. എന്റെ സേതുവിനോട്. എന്നാ പറ പെണ്ണെ, ഓടാതെ. സേതു, എന്താ? നാളെ വൈകുന്നേരം എന്നെ ഒരിടത്ത് കൊണ്ടുപോകും. എവിടെ? അക്കരെ. എന്തിനാ? പടയണി കാണാൻ. പുഴ കിടക്കണ്ടേ? വേണം. മലവെള്ളപ്പാച്ചിൽ ഉണ്ടായാലോ? ധൈര്യമില്ലല്ലേ.
വെള്ള മാമ്പൂ പാടം പൂത്തടി പെണ്ണെ, കുഞ്ഞു മഞ്ഞ കിളിക്കണ്ണെ, കണ്ണാരെ മഞ്ഞ നിഞ്ഞ മാർക്കുരുന്നേ. പരിപൂർണതയിലേക്ക് ഞാൻ നിന്നിലൂടെയും നീ എന്നിലൂടെയും കുതിറി കുതിച്ചു കൊണ്ടിരുന്ന കാലം. നീ വറ്റിപ്പോകാത്ത നദിയാണെന്നും ഞാൻ അണഞ്ഞു പോകാത്ത തീയാണെന്നും കവിത എഴുതിയ കാലം. മേഘങ്ങൾക്കിടയിലേക്ക് പറന്നു മറഞ്ഞ പറവകൾ പോലെ നമ്മുടെ പ്രണയകാലവും. ശംഖുപുഷ്പം ചൂടിയ വേലിക്കപ്പുറവും ഇപ്പുറവും നിന്ന് നമ്മൾ അനുരാഗം കൈമാറിയ പഴയ ഗ്രാമം ഇന്നില്ല. നമ്മുടെ പ്രണയം ഒഴുകി നിറഞ്ഞ സ്വപ്നങ്ങളുടെ ആ പുഴയും വറ്റിപ്പോയിരിക്കുന്നു. ആശ്ലേഷിക്കാൻ മരണത്തിൻ്റെ ചോലകൾ മാത്രം, അവസാന യാത്രയിലെ അവസാന ആഗ്രഹം മാത്രം ബാക്കി നിൽക്കുന്നു. പാറു, നീ എവിടെ? ഞാനുണ്ടാക്കിയതാ. ചുമ്മാ സത്യം. വാ,
പക്ഷേ ഇത് നീങ്ങുന്നില്ലല്ലോ. ഇരുട്ടും മുമ്പ് നമ്മളിങ് എത്തില്ലേ? കള്ളം പറഞ്ഞാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. അതെന്തിനാ? പടയണിക്ക് ചെണ്ടോട്ടുന്ന ആരാന്നറിയോ? എന്റെ അച്ഛൻ. ഇളയച്ചൻ അറിഞ്ഞാ വഴക്കു പറയും. അപ്പൊ അച്ഛനെ കാണാനായി യാത്ര അല്ലേ? ഞാൻ കരുതി എന്നോടുള്ള അടുപ്പം കൊണ്ട് നീ ഓടി വന്നതാന്നാ. വിഷമായോ? അതുണ്ട്, സേതുവിന്റെ കൂടെ നിന്ന് എനിക്കെന്റെ അച്ഛനെ കാണാലോ.